ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു സിമ്പിൾ ഫയർ അലാമാണ്. വീഡിയോയ്ക്ക് കിടക്കുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിനായി നമുക്കൊരു പഴയ സ്റ്റാർട്ടർ വേണം. ഇനി നമുക്കൊരു കത്രിക ഉപയോഗിച്ച് അതിൻ്റെ ഉള്ളിലെ സാധനങ്ങൾ പുറത്തേക്ക് എടുക്കാം. വീഡിയോയിൽ കാണുന്ന ഈ പോർഷൻ മാത്രം നമുക്ക് മതി, മറ്റേത് നമുക്ക് ആവശ്യമില്ല. ഇനിയൊരു 9 വോൾട്ട് ബാറ്ററി കണക്ടർ നമുക്ക് ആവശ്യമുണ്ട്. ഞാനിവിടെ കണക്ടറിൻ്റെ പോസിറ്റീവ് എടുത്തിട്ടാണ് സോൾഡർ ചെയ്യുന്നത് ഫസ്റ്റ് എൻഡിൽ. നിങ്ങൾക്ക് വേണമെങ്കിൽ നെഗറ്റീവ് എടുക്കാം, ഞാൻ ഇവിടെ പോസിറ്റീവ് എടുത്തു എന്നേ ഉള്ളൂ. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഏത് ടെർമിനലാണോ എടുത്തേക്കണേ, ബസറിൻ്റെ കേസ് വരുമ്പോൾ അതേ ടെർമിനലിൽ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പം ഞാൻ പോസിറ്റീവ് എടുത്ത കാരണം ബസറിൻ്റെയും പോസിറ്റീവ് രണ്ടാമത്തെ എൻഡിൽ സോൾഡർ ചെയ്യുന്നു. ഇനി ബാക്കി വരുന്ന കണക്ടറുടെയും ബസറിൻ്റെയും നെഗറ്റീവുകൾ തമ്മിൽ കൂട്ടി പിരിച്ച് സോൾഡർ ചെയ്യുക. ഇനി ഒരു 9 വോൾട്ട് ബാറ്ററി നമുക്ക് ആവശ്യമുണ്ട്. ബാറ്ററി കണക്ട് ചെയ്തതോടെ നമ്മുടെ സർക്യൂട്ട് പൂർണ്ണമായിരിക്കുന്നു. ഇനി നമുക്കിതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. തീ വരുമ്പോൾ ബസറടിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇന്ന് ഞാൻ ചെയ്ത വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിനെക്കുറിച്ച് എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. Thanks for watching.